നമസ്കാരം, വീണ്ടും സ്വാഗതം സംഗീത സമാഗമത്തിൻ്റെ ഈ എപ്പിസോഡിലേക്ക്. ഈ സാഹിത്യം അതിനകത്തെ വാസ്തവത്തിൽ ഞാൻ ഇതെപ്പോഴും പറയും, സാഹിത്യത്തിന് സൃഷ്ടിയും മ്യൂസിക്കിന് ഫാർട്ടിയുമാണ് എൻ്റെ കണക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ട് 60% ആണ് ലിറിക്സിന്. ഇങ്ങനെ പറയുന്ന ഒരു മ്യൂസിക് ടെക്നീഷ്യൻ ഇപ്പോൾ ഇല്ല. അവർ പറയും 80%. അല്ല, ഞാൻ ഇന്ന് പറഞ്ഞതല്ലത്, ഒരുപാട് ദിവസം മുമ്പേ പറഞ്ഞത്. എന്നുവെച്ചാൽ എൻ്റെ ഒക്കെ ഒന്ന് ചോദിച്ചു, കാരണം ഈ പാട്ടിനകത്ത് നമ്മളൊരു മ്യൂസിക്കിൽ ഒരെണ്ണം ഒന്ന് കാണുമ്പോൾ ഓ അതിൻ്റെ ഭാവനയെ, അത് ആ ഭാവന ഉണ്ടെങ്കിലേ ഈ സാധനം നിന്നുള്ളൂ. ശരിയാ, ആകാശി കൂടെ ചന്ദ്രൻ പോയി മറ്റേ ഇതിൻ്റെ കൂടെ വള്ളം പോയി നിറഞ്ഞു അതിനകത്ത് വല്ലതും കിട്ടുമോ? നമുക്ക് കിട്ടുമോ? കിട്ടില്ല. എത്ര സമുദ്രം ചാർത്തി ഇത്രയും നിന്റെ കണ്ണിൽ നിന്ന് ചോദിക്കുമ്പോഴാണ് എനിക്ക് തോന്നി വരുള്ളൂ. അത് അതുപോലെ ഇപ്പൊ ഒന്നുമില്ല, ശ്രാന്തമമ്പരം അമ്പരം അഹാദുജിയുടെ കവിത കവിത അത് വാസ്തവത്തിൽ എനിക്ക് സംസ്കൃതം വലിയ നിശ്ചയമില്ല, പക്ഷേ അഭയത്തിൻ്റെ അത് കണ്ടു കഴിഞ്ഞാണ് എനിക്ക് തോന്നി അതിനകത്ത് എന്തുകൊണ്ടൊരു ഒരു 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 നമ്മളല്ലാണ്ടൊരു ഒരു ഒരു ഫാറം എൻ്റെ മനസ്സ് തോന്നിയതാ. അതുകൊണ്ടാണ് പറഞ്ഞത് ശ്രാന്തമമ്പരം നിദാഘോഷമുള്ള സ്വപ്നാക്രാന്തം താന്തമാരബ്ധക്ലേശ രോമന്ധം മമ സ്വാന്തം ദൃപ്തസാഗര ഭവദ്രൂപദർശനാൽ അർദ്ധസുപ്തമെന്നാത്മാവാന്തർലോചനം തുറക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. നീ അപാരതയുടെ നീലഗംഭീരോധ രക്ഷായ സാഗരഗീതം എന്നുള്ള മഹാകവിജിയുടെ കവിതയാണ് സാഗരഗീതം. ഇത് ഇത് പറഞ്ഞതുകൊണ്ടാ എനിക്ക് ഈ സമുദ്രത്തിന്റെ അതിന്റെ സാഗരഗീതം പറഞ്ഞപ്പോ എന്റെ മനസ്സിനകത്ത് വന്ന സാധനമാണ് എനിക്ക് നമുക്ക് ഈ സാഗരഗീതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫിറ്റ് കിട്ടിയില്ല, അങ്ങനെ കിട്ടിയതാ. അതിൽ എല്ലാവരും എഴുതിയിട്ടുണ്ടല്ലേ, അത് മഹാകവി ജി മുതൽ ഞാൻ വരെ ഉണ്ട്. അല്ല, ഏറ്റവും കൂടുതൽ എൻ്റെ പേര്. അതിലൊരു സാർ എഴുതിയ പാട്ട് ഏതായിരുന്നു? അത് താരസ്വാമി തന്നെ പാടിയ താർ. അതൊരു ഞാൻ തന്നെ ഇത് ഒരു എൻ്റെ ഒരു 12 കവിത. താരത്തിലും തരുവിലും താരിലും പുലരി വിരിയുന്ന നേരം അടരും മഞ്ഞുതുള്ളിയിലും ഈടുറ്റ പാറയിലും ഇടറുന്ന തെന്നലിലും ഒഴുകുന്ന ചൂർണിയിലും അവരും പരമ്പരുളെ എന്ന് പറഞ്ഞ പ്രാർത്ഥനയാണ്. ഏർലി മോർണിംഗ് ഭൂപാളത്തിൽ സ്വാമി തന്നെ പാടിയിരിക്കും. അല്ല, ഞാൻ പറഞ്ഞത് ഇത്രയും ഗംഭീര ഇത്ര എന്തൊരു ഘനമാണെന്നറിയാം ആ സാഹചര്യത്തിന്. പക്ഷേ അത് അതും സംഭവമൊക്കെ ഉണ്ടായതിന് ഇറങ്ങിയാലെ കൂടെ വെച്ചാണ്. ആ ആ, ഒരു കല്യാണത്തിനുമായപ്പോൾ എല്ലാവരും അവിടെ അദ്ദേഹം വന്നിട്ടുണ്ട്, ശങ്കരൻ ഉസാർ വന്നിട്ടുണ്ട്, നമ്മുടെ ബോബാജി ഉണ്ടായിരുന്നു, നാസരും ചങ്ങനാപ്പണിക്കരുടെ ബ്രദർ. അപ്പോൾ എന്നെ വിളിച്ചു ഞാൻ പറഞ്ഞില്ലേ ദക്ഷിണാമൂർത്തി അങ്ങയുടെ ആ അവാർഡ് ഉണ്ടല്ലോ, അത് കിട്ടിയ സംഗീതം ഓഹ് അങ്ങ ഒട്ടനെ പറഞ്ഞു പഞ്ഞു പോലെ ആക്കി കളഞ്ഞു. ഈ കഠിന പദങ്ങൾ പഞ്ഞു പോലെ ആക്കി കളഞ്ഞു പാട്ടുണ്ട്. അല്ല, അത് കേട്ട് കഴിഞ്ഞാണെന്നേ അത്ര കണ്ട് അത് അതായത് അതിനകത്ത് വെയിറ്റ് ചെയ്യേ തോന്നുന്നില്ല തോന്നുന്നില്ല. പക്ഷേ ഇത് ഒരു നമ്മളൊരിപ്പോൾ ശ്രാന്തമമ്പരം നിദാഘോഷമുള്ള സ്വപ്നാക്രാന്തം താന്തമാലബ്ധക്ലേശ രോമന്തം മനസ്വാന്തം ഇതൊക്കെ അല്ലേ നമ്മൾ പറയുള്ളൂ, ഈ ടൈപ്പിലല്ലേ പറയുള്ളൂ. അങ്ങനെ അത് അതിൻ്റെ മ്യൂസിക്കിലൂടെ പറഞ്ഞാൽ ശ്രാന്തമമ്പരം നിദാഘോഷമുള്ള സ്വപ്നാക്രാന്തം എന്നൊക്കെ പറഞ്ഞാൽ തള്ളി പൊളിഞ്ഞ പൊളിഞ്ഞ പോയി. അത് പറയുമ്പോൾ നമ്മളതിൻ്റെ ഒരു ഒരു സൈസായിട്ട്
Vartanam parayunnathu vachal adinte aa bhavaneyella idu adippo ee sagarathinte karyam paranjondayi enikku athrathollam adinte athra angane aayathu njan അതിനെ ഭാസ്കരമാഷ് ഒരു പാട്ട് എഴുതിയിട്ടില്ലേ ഉണ്ടോ ജാനകിയമ്മ പാടിയ ഉണ്ടോ രാഘവോയ അതെ രാഗലോലയായി പാവൊരു പാതിര പൂ പാടുന്നത് ഒന്നുമില്ല രാഘവോയ അതാണ് ഞാൻ പറഞ്ഞേ രാഗമോഹയായി ഒന്നുമില്ല ചുമ്മാ നമ്മൾ പറയുന്ന പോലെ പറയുന്ന പാവമൊരു പാതിരാപ്പൂ വാനിടത്തിൽ വീണു വാനിടത്തിൽ പാരിടത്തിൽ വന്നു എന്നാണ് പാരിടത്തിൽ വന്നു ഭൂമിയിൽ വന്നു രാവ് പോയതറിയാതെ രാവ് പോയതറിയാതെ അങ്ങ് ഇങ്ങോട്ടും അങ്ങോട്ടുമായിട്ട് ഉള്ള പ്ലാനാണ് താരലിലാലില അതില് സുബോധ ചേച്ചിയുടെ കവിതയുണ്ട് പാവം മാനഹൃദയം കണ്ടോ പാവം മാനവ ഹൃദയം അതാ എന്റെ നമ്മൾ പറയില്ലേ അയ്യോ പാവം നമ്മളുടെ ആ ഫാറും ആ ബാഡിലെ ആ ഇതിൻ്റെ ആക്ഷനും ഇതെല്ലാം സാറിന് നൽകുള്ളൂ അത് കാണും അതിനകത്ത് എന്നുവെച്ചാൽ ഇറ്റ്സ് ഓൺലി സ്പീക്കിംഗ് ത്രൂ മ്യൂസിക് നല്ല മാത്രമേ ഉള്ളൂ അത് ഈ ഇത് തന്നെ എടുത്താൽ മതി അല്ലേ ഓരോരുത്തർ എഴുതിയ പാട്ടുകൾ ഓരോരുത്തർക്ക് ഒരാൾ ട്യൂൺ ചെയ്തപ്പോഴുള്ള വ്യത്യാസങ്ങൾ കണ്ടല്ലേ ശരിക്കും അതാണ് സാഹിത്യത്തിൻ്റെ കാര്യം തന്നെ പറയുന്നത് ഈ പാട്ടുകൾ ഇത്രയും ഒക്കെ ജനഹൃദയങ്ങളിലേക്ക് അങ്ങ് നിൽക്കാൻ ദാസേട്ടനും നല്ലൊരു പങ്ക് വഹിച്ചിട്ട് തീർച്ചയായിട്ടും സംശയം എന്താ നേരത്തെ പറഞ്ഞ ക്ലാസിക്കൽ ശൈലി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ നാദവുമായിട്ട് ലയിച്ചു ചേരുമ്പോഴുള്ള ഒരു വളരെ ഉദാത്തമായി മാറും അല്ല അതിന് പങ്കെന്ന് പറയുന്നില്ല അത് പുള്ളി തന്നെ പറയും ഞാൻ അന്ന് വന്നതുകൊണ്ട് തന്നെ പറഞ്ഞില്ല പറഞ്ഞു ആളുടെ ധാരാളം പാട്ടുകൾ ജയചന്ദ്രന്റെ ഹിറ്റുകളുണ്ട് ഉണ്ട് സ്വാതിരുന്നാളിൽ കാമിനി പറഞ്ഞു സാർ അതായത് ഇവർക്ക് എല്ലാവർക്കും ഒരു സന്തോഷമായിട്ടുള്ള ഒരു ഭാവനയുണ്ട് അകത്ത് അല്ല ഈ ഇപ്പം ഈ ബ്രഹ്മാനന്ദന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പം താരകരൂപിണി വേറെ ആര് പാടിയാലും അത്രയും ഭംഗിയാവില്ല എന്ന് നമുക്ക് തോന്നും അല്ലേ ആ പാട്ടിന് അതുപോലെ തന്നെ നല്ല ശബ്ദമല്ലേ അത് നല്ല ശബ്ദമാണ് പക്ഷേ ഇതൊക്കെ അതല്ലേ പറഞ്ഞ് ഇത് മുഴുവൻ അവിടെ നിന്ന് ഇവിടെ കൊടുക്കണമെന്നാണ് അതുകൊണ്ട് അതൊക്കെ നമ്മൾ ഇത്ര സൂക്ഷിച്ചൊക്കെ കൈകാര്യമൊക്കെ ചെയ്തില്ലെങ്കിൽ അതുപോലൊക്കെ അതെ നമുക്ക് കിട്ടുന്നൊരു നിധിയാണ് അതല്ലേ അത് സംശയം എന്താ അതിൽ സംശയം എന്താ അയ്യോ ഇത് എത്ര ക്രിയേഷൻ എന്ന് പറഞ്ഞാലും സാർ നമ്മൾ വിചാരിച്ചാലല്ലോ ഉണ്ടാവുന്നത് അല്ലേ ഉണ്ടായി വരണ്ടേ അല്ലേ സംശയമൊന്നുമല്ല നമ്മൾ ഉണ്ടാക്കുന്നില്ല അല്ല ഒരു ശിശു കുട്ടി ജനിക്കുന്ന പോലെയാണ് ആ ഒരു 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 മനസ്സിലുള്ള ഒരു ബോധം നമുക്കുണ്ടാകണം ഇതൊന്നും നമ്മുടെ ശക്തിയല്ല സാർ ഒരു ഹിറ്റ് പാട്ട് ഉണ്ടാക്കി വിചാരിക്കേ വേണ്ട വിചാരിക്കേ വേണ്ട എത്രയോ കീർത്തനം ഇപ്പോൾ സംസ്കൃതത്തിൽ ആരും പാടാത്ത രാഗങ്ങളിൽ 10-30 കീർത്തനം എഴുതിയിട്ടുണ്ട് ഞാനിപ്പോൾ എഴുതിയിട്ടുണ്ട് അല്ല ഈ നമ്മളിപ്പോൾ ദാസേട്ടൻ്റെ കാര്യം പറഞ്ഞു അല്ലെങ്കിൽ ജേട്ടൻ്റെയും ബ്രഹ്മാനന്ദ ചേട്ടൻ്റെയൊക്കെ കാര്യം പറഞ്ഞപ്പോൾ ഇവരൊക്കെ മലയാള ഭാഷ നന്നായിട്ട് അറിയുന്ന തമ്പി സാർ എഴുതുന്ന ലാംഗ്വേജ് മനസ്സിലാവുകയും പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ സാഹിത്യം ഇത് മനസ്സിലാവാത്ത സുശീലാമ്മയും ജാനകിയമ്മയും നമുക്ക് എത്ര നല്ല പാട്ടുകൾ ഉണ്ടാക്കി ഇന്നൊരു കാര്യമുണ്ട് ഇപ്പോൾ നീരതലതാഗ്രഹം പറഞ്ഞ് പാടിക്കൊടുത്തിട്ടുണ്ട് പക്ഷേ അതെന്തൊരു ബ്രഹ്മാനന്ദമാണ് ദക്ഷിണമൂർത്തി അവരുടെ സോങ്സ് പിന്നെ ലലബി സോങ് ഒന്നും ഇനി ഉറങ്ങൂ ഇനി ഉറങ്ങൂ ഇങ്ങനെ അവർ സാങ്
ഏതു ക്ലാസിക്കലും ചെയ്യും ലൈറ്റ് സോങ്സും ചെയ്യും വളരെ നന്നായിരിക്കും പാടുന്നു പുഴ പാടുന്നു എത്ര നന്നായിരിക്കും ഇങ്ങനെ എത്രയോ സോങ്സ് അവരുടെ സോങ്സ് പിന്നെ തച്ചോലി മരുമകൻ ചന്തു എന്നൊരു പിക്ചറിലെ ഇന്ദു ചൂടൻ ഇങ്ങനെ ക്ലാസിക്കലായിട്ട് മോഹിനിയാട്ടം വളരെ നന്നായിരിക്കും നീരതലതാഗൃഹം പൂകിപ്പൊഴുതന്തി ഇങ്ങനെ ഒരു സാങ്ക് എത്രയോ സോ മെനി വെരി ഗുഡ് സാങ്സ് എല്ലാം ദക്ഷിണമൂർത്തി മ്യൂസിക്കിലെ പാടി ഒരു കാര്യമുണ്ട് തെലുങ്ക് ഭാഷയും മലയാള ഭാഷയായിട്ട് വളരെ ഒരു കാര്യത്തിൽ വലിയ സാമ്യം സംസ്കൃത പദങ്ങൾ ധാരാളമാണ് രണ്ടിലും അപ്പോൾ മലയാള തെലുങ്ക് അത് ഇവരെല്ലാം തെലുങ്കാണല്ലോ അപ്പൊ തെലുങ്ക് പെട്ടെന്ന് കുറച്ചുകൂടെ മലയാളം മലയാളത്തിൽ സംസ്കൃത പദങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് നീരത ലത ഗൃഹം എല്ലാം തെലുങ്കിലും ഉണ്ട് അല്ലെ അതല്ലാതെ സാർ ഇപ്പൊ ചിലപ്പോൾ സുശീലാമ്മയൊക്കെ പാടിയ പാട്ടുകൾക്ക് ജാനകി മോഹൻ അക്ഷരത്തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട് ചിലപ്പോൾ അപൂർവ അക്ഷര പക്ഷെ ആ അക്ഷരത്തെറ്റിന് പോലും ഉണ്ടായിരുന്നു ഭംഗി എന്നുള്ളതാണ് അത് പക്ഷേ അത് നമ്മളിപ്പോ ഇപ്പൊ ഉദാഹരണം തെലുങ്ക് ഈ ഇപ്പോ എം രാജ പാടിയതും യേശുദാസ് പാടിയ ചന്ദ്രയിലിരുന്നു ശ്രദ്ധിച്ചാൽ മതി ഇപ്പൊ നമ്മള് അകാരമല്ലേ അതിന് സകല ഏകാരം വരും തെലുങ്കിൽ പാടുമ്പോൾ സുശീലാമ്മക്കൊക്കെ നല്ലപോലെ ഉണ്ട് അപ്പോൾ അത് അവോയ്ഡ് ചെയ്തിട്ടുണ്ട് പക്ഷെ പിന്നെ പിൽക്കാലത്ത് അവർ അവോയ്ഡ് ചെയ്തിട്ടുണ്ട് പിന്നെ നമ്മൾ ഞങ്ങളോടൊക്കെ നമ്മളൊക്കെ അന്ന് ഈ റെക്കോർഡിങ്ങിന് കൂടെ ഇരിക്കുന്നതുകൊണ്ട് നമ്മളത് ചോദിച്ച് ചോദിച്ച് മാറ്റി മാറ്റി അവരെഴുതും ഇങ്ങനെയാണ് ഉച്ചാരണം ഓരോന്നും ചോദിച്ച് ദാസേട്ടനൊരിക്കൽ ഇതുപോലെ തന്നെ നമ്മൾ സമാഗമ മീറ്റിങ്ങിൽ സ്വാമിയെ പറ്റി പറഞ്ഞപ്പോഴും പറഞ്ഞിങ്ങനെ ഇപ്പം സ്വപ്നങ്ങൾ എന്ന് പാടാം പക്ഷേ സ്വാമിയാണ് പറഞ്ഞു തരുന്നത് സ്വപ്നങ്ങൾ അത് സ്വപ്നങ്ങളാണത് അപ്പൊ ആ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തതിൻ്റെയാണ് അത് കിട്ടിയെന്ന് കന്നദാസേട്ടൻ്റെ ഒരു ദിവസം നമ്മളിവിടെ ഇരുന്ന് പറയുകയും ചെയ്തു അത് അതായത് ഇത് ഒരു ഒത്തുചേരലാണല്ലേ സ്വാമി എല്ലാവരും കൂടെ എന്നെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോഴാണ് നല്ല പ്രോഡക്റ്റ് പറഞ്ഞു അത് തന്നെയായി പറഞ്ഞു അതായത് നമ്മൾ സാധാരണ ആൾക്കൾ മൂന്ന് പേരായിട്ട് ചേർന്ന് സംസാരിക്കുമ്പോൾ അപ്പൊ പിന്നെ ഇങ്ങനെയുള്ള സംസാരിക്കണം അല്ല കാര്യം പറയാം ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടൊക്കെ വളർന്ന് സംസാരിക്കണം ഇതല്ല ഈ സംസാരിക്കുന്ന വന്നാണ് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഞാൻ ഇത് പരമ അതിനെന്തോ പറയാമെന്ന് പോലും വയ്ക്കുകയില്ല അങ്ങനെ പറഞ്ഞു പോകും മനുഷ്യർ നമ്മളെ അതായത് ഇതിനകത്തൊന്നുമില്ലേ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണ്ടല്ലോ അതിന് വേണം അല്ലെങ്കിൽ അതിനെ പറയാൻ ഇതൊന്നുമില്ല ചുമ്മാ നമ്മൾ സന്തോഷമായിട്ട് എന്തെന്നാണോ നിങ്ങളും പറയണം ഞാനും പറയണം ഇങ്ങനെയും പറയണം നമ്മളിങ്ങനെ കേട്ടുകൊണ്ട് ഇങ്ങനെ സംസാരിക്കില്ല അത് തന്നെയാണത് മ്യൂസിക് വേറെ ഒന്നുമില്ല അതിനകത്ത് മ്യൂസിക് എന്നും പറഞ്ഞൊരു സാധനം ഇല്ലെന്ന് വാസ്തവം ഞാനിപ്പോൾ എഴുതിയാൽ 40 പേർക്ക് തുള്ളാൻ പറ്റൂ പ്രൊഫഷണലിസം കൂടിയപ്പോഴാണ് സാർ ഇതൊക്കെ ഒരുതരം യാന്ത്രികമായി പോയത് നമുക്കിന്നും അങ്ങനെയല്ല പ്രൊഫഷണലിസം അല്ല അതിന് വളരെ വ്യക്തമായിട്ട് കാരണമുണ്ട് ഈ ഞാനൊക്കെ രംഗത്ത് വരുന്ന ആ കാലഘട്ടത്തിൽ ഗായകരായിരുന്നു മ്യൂസിക് ഡയറക്ടേഴ്സ് എല്ലാവരും പാടിക്കൊടുക്കാൻ കഴിവുള്ള അല്ല ഗായകരായിരുന്നവർ അതായത് ദക്ഷിണാമുദ്ധസ്വാമി കെ രാഘവൻ സ്വാമി പോലെ ഒന്നാം തരം ക്ലാസിക്കൽ വിദ്വാനാണ് ക്ലാസ് സംഗീത വിദ്വാൻ അതേ നാടൻ പാട്ടാണ് ചെയ്യുന്നെങ്കിലും ക്ലാസിക്കൽ നന്നായി പഠിച്ചാലാണ് അപ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമി രാഘവ മാഷ് ബാബുക്ക എം എസ് ബാബുരാജ് പിന്നെ പരവൂർ ദേവരാജൻ അദ്ദേഹം ക്ലാസിക്കൽ നല്ലപോലെ പഠിച്ചു അങ്ങനത്തെ സംഗീത അപ്പോൾ ഇവരെല്ലാം പാട്ടുകാരായിരുന്നു ഗായകരായിരുന്നു അന്നത്തെ സംഗീത സംവിധായകർ അത് കഴിഞ്ഞിട്ട് കീബോർഡ് വായിക്കുന്നവരും ഗിറ്റാർ വായിക്കുന്നവരും വയലിനിസ്റ്റ് ഓർക്കസ്ട്രേഷൻ്റെ ആൾക്കാർ സംഗീത സംവിധായകർ ആയപ്പോഴോ ഓർക്കസ്ട്രേഷൻ പ്രാധാന്യം കൂടി കാരണം അവർക്കറിയാവുന്നവർ കൂടുതൽ ചെയ്തു നന്നായി ചെയ്തു അവർ പാട്ടുകാരല്ല ഈ മാറ്റമാണ് മലയാള സിനിമയിലുണ്ടായത് ശരിക്കും പറഞ്ഞാൽ അത് വ്യക്തമായിട്ട് നമ്മൾ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും ഈ ഗായകരുടെ നിര അങ്ങോട്ട് മാറുകയും ആ സംഗീത സഭയുടെ സ്ഥാനത്തേക്ക് ഓർക്കസ്ട്ര പ്ലെയേഴ്സ് കടന്നു വരികയും ചെയ്തു അപ്പോൾ ലിറിക്സിൻ്റെ വാല്യൂ കുറഞ്ഞു ഓർക്കസ്ട്രക്കായി പ്രാധാന്യം ആ ലിറിക്സിൻ്റെ വാല്യൂ കുറഞ്ഞു ഓട്ടോമാറ്റിക് കാരണം വെച്ചാൽ ഇവർക്ക് ആർക്കും ലിറിക്സ് എന്താണെന്ന് അറിഞ്ഞുകൂടാ ഗായകർക്കറിയാം ഗായകന് താൻ പാടുന്ന വരികളുടെ അർത്ഥം അറിയാം അപ്പോൾ ഒരു ഗായകനായ സംഗീത സംവിധായകനെ ഒരു കവിത കയ്യിൽ കിട്ടിയാൽ ഇത് നല്ലതാണോ ചീത്തയെന്ന് പറയാൻ കഴിയും ഇത് ഇപ്പോൾ സ്വാമി എത്രയോ പാട്ടുകൾ എൻ്റെ വായിച്ചും കിട്ട് തമ്പിയുടെ നിലവാരം വന്നില്ല
ഈ പല്ലവി കുഴപ്പമില്ല ചരണം മാറ്റിയിടണം എത്ര വർഷം പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ സ്വാമിയോട് പറയുന്നു പോലെ സ്വാമി ഈ ട്യൂൺ പറ്റിയില്ല വേറെ രാഗം മാറ്റിയിടണം എന്ന് പറയുന്ന പോലെ സ്വാമി ഇത്ര പ്രാവശ്യം എൻ്റെ ദേവരാമാശ എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു ഇതുണ്ടല്ലോ. അത് ഇന്ന് ഇന്നത്തെ ഇപ്പം സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇപ്പം തന്തനന്ന താനന്ന വന്നുപോയാൽ ചൊല്ലിടാം. ആ കറക്റ്റ് ഓക്കെ കറക്റ്റ് ആയിരിക്കും എന്ന് പറയും മ്യൂസിക് ഡയറക്ടർ. ഇതാണ് ഇന്നത്തെ മ്യൂസിക് ഡയറക്ടർ. അപ്പം അവരെ സംബന്ധിച്ചോളം അവർ പറയുന്ന ആ താളത്തിൽ വരികൾ കിട്ടിയ വരികളുടെ അർത്ഥം ഒന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. വരികൾ കറക്റ്റാണ് ഓക്കെ കറക്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു ഭയങ്കരമായ ഡിഫറൻസ് ആണ്. അപ്പോൾ നമുക്കതിൻ്റെ ദേർ ഇസ് നോ കമ്പാരിസൺ. ഗായകനായ സംഗീത സംവിധായകൻ എല്ലാവരും അങ്ങനെയാണ്. കാരണം അവർ പാടുകയാണ് പാടി ഇപ്പം സ്വാമി ഇപ്പം സ്വാമി ദൃഷ്ണ പിന്നെ യേശുദാസനോ അല്ലെങ്കിൽ ജയചന്ദ്രനോ പാടിക്കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോൾ ജയചന്ദ്രൻ യേശുദാസനോളം ക്ലാസിക്കൽ പാടാത്ത ജയചന്ദ്രനാണ് സന്ധിക്കുന്ന സുന്ദരം പാടിയിരിക്കുന്നത് അതിമനോഹരമായിട്ട് സാധു ഇരുന്നാളൻ കാമിനി പാടിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് സ്വാമി പാടുന്നതിലെ ആ ക്ലാസിക്കൽ അംശം അതിൻ്റെ മധുരം കമ്പനി സ്വായത്തമാക്കി പല പ്രാവശ്യം പാടി റിഹേഴ്സൽ ചെയ്തിട്ട് പാടിയതുകൊണ്ടാണ്. അപ്പോൾ ഇന്നങ്ങനെ അതിനൊന്നും സമയമില്ലല്ലോ. ഇന്നിപ്പോൾ ഇന്നത്തെ പിന്നെ വേറെ അന്നത്തെ ഒരു കാര്യം ലിറിസിസ്റ്റ് എന്ന ആളിൽ ഇപ്പോൾ ഗാനരചയിതാവ് ഇപ്പോൾ എന്നോട് ചോദിക്കും നിങ്ങളെന്താ പാട്ടിനകത്ത്. ഞാൻ എഴുതാത്തൊരു പ്രധാന കാരണം ഗാനരചയിതാവ് അർഹിക്കുന്ന അംഗീകാരം ഇപ്പോൾ കിട്ടുന്നില്ല അതുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾ ഈ ചാനലിൽ ശ്രദ്ധിക്കുക പാട്ടുകൾ വയ്ക്കും സംഗീത സംവിധാനത്തിൻ്റെ പേര് പറയും മ്യൂസിക് ഡയറക്ടർ പേര് ലിറിക്സിൻ്റെ പേര് പറയത്തില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ പല ചാനലുകളിലും പാടിയാളിൻ്റെ മ്യൂസിക് ഡയറക്ടറിൻ്റെ പേര് പറയും എഴുതിയതിൻ്റെ പേരേ ഇല്ല. അതെങ്ക് എന്തുകൊണ്ടത് സംഭവിച്ചു പണ്ടങ്ങനെയാണോ? ഇപ്പോൾ സ്വാമി എന്നെക്കാട്ടിലും എൻ്റെ എത്രയോ പ്രായം കൊണ്ടും പക്വത കൊണ്ടും അറിവ് കൊണ്ടും ഒക്കെ എന്നേക്കാൾ പ്രായമുള്ള എന്നേക്കാൾ വലിയ ആളാണ് അദ്ദേഹം അല്ലേ. പക്ഷെ അപ്പോൾ പോലും ശ്രീകുമാരൻ കൃഷ്ണപുരത്തല്ലേ പറഞ്ഞിരുന്നത്. വയലാർ ദേവരാജൻ അല്ലേ, ദേവരാജൻ വയലാർ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വയലാർ ദേവരാജൻ ടീം ശ്രീകുമാരൻ ഭാസ്കരൻ ബാബുരാജ് പി ഭാസ്കരൻ ബാബുരാജ് ബാബുരാജ് പി ഭാസ്കരൻ എന്ന് പറയില്ല. അപ്പോൾ അന്ന് ലിറിസിസ്റ്റിൻ്റെ പേര് ആദ്യം പറഞ്ഞത് എന്തുകൊണ്ട്? ലിറിസിസ്റ്റിന് സ്ഥാനമുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കഥാ ഡിസ്കഷനിൽ ഞാനിരിക്കും സ്വാമിയിരിക്കും. ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങളുടെ ഈ പാട്ടുകൾ എത്ര നന്നായി പറയുമ്പോൾ പാടുന്ന പുഴ കഥ ഡിസ്കഷൻ ഞാനും സ്വാമിയും ഉണ്ട് കൂടെ. ഓരോ ലൈനും വൺ ലൈൻ ട്രീറ്റ്മെൻറ്റ് എഴുതുമ്പോൾ മുതൽ ഞങ്ങളുണ്ട് കൂടെ. അപ്പോൾ സ്വാമി അഭിപ്രായം പറയും അതെന്തിനും സീനെ കൊള്ളൂല്ല ഞങ്ങളഭിപ്രായം പറയും അതിൻ്റെ അവിടെ വാല്യൂ ഉണ്ട്. അപ്പോൾ ഈ ഡിസ്കഷൻ നടക്കുന്ന ഒരു സ്ക്രീൻ പ്ലേയുടെ പ്രാഥമിക രൂപം തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് പറയാം ഇവിടെ പാട്ട് വേണ്ട അവിടെ പാട്ട് നിൽക്കുകയില്ല എന്ന് പറയാൻ എനിക്ക് പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ സോങ് സിറ്റുവേഷൻ തീരുമാനിക്കുന്നത് പോലും ലിറിക്സും മ്യൂസിക്കും കൂടെ ചേർന്നിട്ടാണ്. അപ്പോൾ ആ ഒരു കോർഡിനേഷൻ ഇപ്പോൾ ഇല്ല. ഇന്നിപ്പോൾ എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഐ വി ശശിയുടെ ഒരു പടത്തിൽ ഞാൻ പാട്ടെടുത്ത് നിർത്തുന്നതിൻ്റെ ഒരു അവസാന കാലഘട്ടം ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ശശി എന്നെ വിളിച്ച് പറഞ്ഞു പാട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞു എപ്പോഴാണ് കമ്പോസിങ്? അപ്പോൾ ശശി പറഞ്ഞു കമ്പോസിങ് കഴിഞ്ഞു. പിന്നെ കമ്പോസ് കഴിഞ്ഞ് ഞാനിതിനെ അവിടെ വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ കമ്പോസ് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ സാധനം എന്താ അവിടെ അതിനോട്ട് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റിൽ എൻ്റെ ശശിയുടെ എല്ലാം പല പടങ്ങൾക്ക് ഞാൻ പാട്ട് ചെയ്തിരുന്നു വർത്തമാനകാലം എന്നുള്ള പടം വരെ. അപ്പോൾ ആ സമയത്ത് എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ സംവിധായകനും മ്യൂസിക് ഡയറക്ടറും ഇരുന്ന് പ്രൊഡ്യൂസറുണ്ടെങ്കിൽ പ്രൊഡ്യൂസറും പിന്നെ പ്രൊഡ്യൂസർ സിൽബന്തിയുണ്ടെങ്കിൽ അവരും ഇതിട്ട് മറ്റേ ഹിന്ദിയിൽ നിന്ന് മറ്റേ പാട്ടെടുക്കാം ഈ പാട്ടെടുക്കാം എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ കുറേ മൂന്നാല് പേര് കാണും. ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് കുറേ ട്യൂൺ ഉണ്ടാക്കുന്നു. ഈ ട്യൂൺ അക്സെപ്റ്റ് ചെയ്യുന്നു അവിടെ ലിറിസിസ്റ്റ് ഇല്ല മനസ്സിലാക്കണം. ട്യൂൺ അക്സെപ്റ്റ് ചെയ്ത ശേഷം സിറ്റുവേഷൻ എന്താണെന്ന് എല്ലാം പറഞ്ഞ് എല്ലാം മ്യൂസിക് ഡയറക്ടർ കഴിയുമെങ്കിൽ കോറിയോഗ്രാഫറും വരും നൃത്ത സംവിധാനം കാണാം. കാരണം 40 മുമ്പേ തുള്ളണമല്ലോ അല്ല പ്രേമകാരനും ഇല്ലല്ലോ. ഇപ്പോൾ ഹൃദയ സദസ്സിലെ പ്രണയപുഷ്പ മാതിരി ഒരു പ്രണയകാൻ ഞാനിപ്പോൾ എഴുതിയാൽ 40 മുമ്പേർക്ക് തുള്ളാൻ പറ്റുമോ? ഇപ്പോൾ ഗിറ്റാർ വായിക്കുന്ന ആളും വയലിൻ വായിക്കുന്ന ആളും ഇപ്പോൾ അതുപോലും ഇല്ല. ഇപ്പം എന്താണ് മറ്റേ ഈ കീബോർഡിനകത്തേക്ക് സാമ്പിളിലേക്ക് സംഭരിച്ചിട്ട് കുറയാണല്ലോ. ഫീഡിങ്ങാണ് ഫീഡിങ്ങ് എല്ലാം ഫീഡ് ചെയ്യുന്നു. ഒരാൾ മതി, ഒരാൾ എല്ലാം മ്യൂസിക്കും ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ട്രാക്ക് പല പിന്നെ ഏതെങ്കിലും രണ്ടോ മൂന്നോ ട്രാക്ക് മാത്രം മിക്സ് ചെയ്താൽ മതി. അല്ലെ ഇടയ്ക്കൊരു വേണ്ടി വന്നാൽ ഒരു ഇലക്ട്രിക് ഗിറ്റാർ അത് മിക്കവാറും ഫീഡ് ചെയ്യുന്ന ഇതിൽ തന്നെ വരും, സാമ്പിളിൽ തന്നെ വരും. അല്ലെങ്കിൽ വളരെ അപൂർവമായി തകിലുണ്ടെങ്കിൽ തകില് ചിലപ്പം ഇതിനകത്ത് തകിൽ അത്രയും നന്നാവില്ല. ചില പ്രത്യേക ഇൻസ്ട്രുമെൻ്റ് മാത്രം ഇടയ്ക്ക് വന്ന് ചേരുന്നേ ഉള്ളൂ ഇപ്പം. അപ്പോൾ അത് അന്നത്തെ സെറ്റപ്പ് ഇന്ന് മാറിയിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഗാനത്തിൽ നമ്മൾ ഗാനം നന്നായിരിക്കും, വരികൾ നന്നായിരിക്കണം, അല്ലെങ്കിൽ ഇതൊരു ക്ലാസിക് ശൈലി ഉണ്ടാകണം എന്നൊക്കെ പറയുന്നത് അർത്ഥശൂന്യമാണ്. അപ്പോൾ ഇന്നത്തെ പാട്ടുകളെ നമ്മൾ ആ പാവപ്പെട്ട പാട്ടെടുത്താൽ വിമർശിക്കുന്നതും അർത്ഥശൂന്യമാണ്. കാരണം അവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും.
ഇന്നിപ്പോ ഞാൻ എഴുതിയാലും എനിക്ക് ഇങ്ങനെയൊക്കെ എഴുതേണ്ടി വരും. ഇങ്ങനെയൊക്കെ ചെയ്ത പാട്ടുകൾ എന്നും നമ്മൾ ഓർക്കുന്ന നമ്മുടെ മാസ്റ്റർ പീസ് ആയിട്ട് നിലനിൽക്കുന്നു. മറ്റ് ഇടക്കാലത്തുണ്ടായ ഇത്തരം പാട്ടുകൾ നമ്മളെന്നും വിസ്മരിക്കപ്പെടുകയും ചെയ്യുന്നു. വീണ്ടും ഒരു ഇങ്ങനത്തെ ഒരു കാലം തിരിച്ചു വരുമോ? നമ്മളിതുപോലെ ഒരു ഒന്നിച്ചിരുന്ന് എല്ലാവരും കൂടി ഒരു പാട്ടിനെ പറ്റി ചിന്തിച്ചു, അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിനെ പറ്റി ചിന്തിച്ചു, അതിനകത്ത് വരുന്ന പാട്ട് എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റി ലിറിസിസ്റ്റുമായിട്ട് നമ്മൾ ഇപ്പോഴും അപൂർവമായിട്ട് നടക്കുന്നുണ്ട്. കേട്ടോ, അപൂർവമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇപ്പം കഴുതപ്രവും ഗിരീഷ് പുത്തഞ്ചേരിയും വയലാർ ശരത്ചന്ദ്രവർമ്മയൊക്കെ എഴുതിയ വ്യത്യസ്തമായ പാട്ടുകൾ ഇപ്പോൾ ഇപ്പോൾ എൻ്റെ കൽവിയിലെ വണ്ടിയിലെ നല്ല പാട്ടല്ലേ, അത് ഹിറ്റായി പോയി എന്ന് പറഞ്ഞിട്ട് അതിന് മൂല്യം കുറയുന്നു. നല്ല പാട്ടാണ് വയലാർ. എനിക്കൊന്ന് അതുപോലെ മിടിരണ്ടിൽ എഴുതി ശരത്ചന്ദ്രൻ ശരത് എഴുതി എല്ലാ പാട്ടും നല്ലതായിരുന്നു. അതുപോലെ ഗിരീഷിൻ്റെ കൺവാദത്തിലെ പാട്ടുകൾ, പിന്നെ ഹിസൈസ് അബ്ദുള്ളയിലെയും ഭരതത്തിലെയും ഒക്കെ, പിന്നെ കൈതപ്പുറത്തിൻ്റെ പാട്ടുകൾ നല്ല പാട്ടുകളല്ലേ. അപ്പോൾ പാട്ടുകൾ നല്ലത് വരുന്നില്ലെന്ന് പറയാൻ പറ്റില്ല. സബ്ജക്റ്റ് അതിന് അനുവദിക്കുന്ന അവസരങ്ങളിൽ മുഖ്യം അതായിരിക്കും. അത് വളരെ പ്രധാനമാണ്. സബ്ജക്റ്റ് ആയിരിക്കും ഫൗണ്ടേഷൻ തുടങ്ങുന്ന അവിടെ നിന്നാണല്ലോ. കഥയുടെ ആണ് അതിൻ്റെ വാസ്തവത്തിൽ അതിൻ്റെ ആയിരിക്കും മറ്റേതിൻ്റെയൊക്കെ റിയാക്ഷൻ. അതിൽ സംശയിക്കൊന്നും വേണ്ട. ഇപ്പോൾ കഥയുടെ സ്വഭാവം മാറിയില്ലേ? ഇപ്പോൾ സിനിമ നമ്മുടെ ഇപ്പോൾ വ്യാഴമോ മോഹിനിയാട്ടമോ അടിമകളോ ഒക്കെ ഒരു പെണ്ണിൻ്റെ കഥയൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം, അന്വേഷിച്ച് കണ്ടെത്തിയില്ല, ആദ്യകരണങ്ങൾ, അമ്മയെ കാണാൻ, ഭാസ്കർ മാഷ്ടറുടെ പടങ്ങൾ, ഈ പടങ്ങളൊക്കെ വന്നിരുന്ന കാലഘട്ടത്തിൽ കഥാംശം ഇന്നത്തെ സിനിമയിലുണ്ടോ? ഈ ഒന്നാമത്തെ കാര്യം, പ്രധാനമായ കാര്യം, നമ്മൾ ഒരു കഥാപാത്രത്തിലേക്ക് ഇപ്പോൾ എല്ലാം കേന്ദ്രീകരിക്കപ്പെടുകയാണ്. ഏറ്റവും മലയാള സിനിമയുടെ ശാപം അതാണ്. ഒരു നായകൻ, ആ നായകൻ്റെ മാത്രം പടമല്ലേ പോസ്റ്ററിൽ പോലും ഉള്ളൂ. അപ്പോൾ ഒരു വ്യക്തിയിലേക്ക്, ഒരു കഥാപാത്രത്തിലേക്ക് മുഴുവൻ കഥാംശവും ചേർന്ന് വരണം, മറ്റുള്ള കഥാപാത്രങ്ങളെല്ലാം ഒരു ഉപഗ്രഹങ്ങൾ മാത്രമാകണം എന്നുള്ള സ്ഥിതി വരുമ്പോൾ ഈവൻ എല്ലാം അതിൻ്റെ സംഗീതാംശവും എല്ലാം തന്നെ അങ്ങനെ പോകും, അങ്ങനെ മാറിക്കിട്ടും. അപ്പോൾ ആ നായകന് പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള പാട്ടുകളും അദ്ദേഹത്തിന് ഡാൻസ് ചെയ്യപ്പെട്ട പാകത്തിലുള്ള ഈണങ്ങളും ഒക്കെ വരും. അത് കഴിവുള്ള കലാകാരന്മാരില്ലാത്തതുകൊണ്ടാണോ സാർ അങ്ങനെ വരുന്നത്? അങ്ങനെ പറയാൻ ഒക്കില്ല. അങ്ങനെ അതിനേക്കാൾ എൻ്റെ സംബന്ധിച്ച് മലയാളത്തിൽ നമ്മുടെ സൂപ്പർ താരങ്ങളുടെ വിജയമാണത് എൻ്റെ ഭാഗത്തിൽ പറഞ്ഞത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ മലയാളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു സൂപ്പർ താരം അദ്ദേഹം അങ്ങനെ അഭിമാനിച്ചില്ലായിരുന്നെങ്കിലും പ്രേം നസീറാണ്. അതിനേക്കാളുകൾ ഇനിയും ഉണ്ടാകാൻ പോകുന്നില്ല. അതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള ശേഷം ഉണ്ടായി 38 കൊല്ലം മറ്റൊക്കെ ഭരിക്കുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടം ഒരു ഇൻഡസ്ട്രി മുഴുവനും പിടിച്ചടക്കിയ. പക്ഷേ അദ്ദേഹം പോലും ഒരിക്കലും സ്ക്രിപ്റ്റിലോ തന്നെ ഡയറക്റ്റ് ചെയ്യുന്ന സംവിധായകൻ്റെ കാര്യത്തിലോ ഇടപെട്ടിട്ടില്ല. പക്ഷെ ഇന്നങ്ങനെയല്ല. അന്ന് അദ്ദേഹത്തെ ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഒരു ഏറ്റവും രാമുക്കാരിയാട്ടിൻ്റെ സ്റ്റേജിൽ ഏറ്റവും ചെറിയ അസിസ്റ്റൻ്റായിട്ട് ക്ലാപ്പ് ബോയ് ആയിട്ട് നാളാണ് ഏറ്റിയ പോകും. അപ്പോൾ നസീർ സാർ സൂപ്പർ സ്റ്റാറാണ്. വീട്ടിൽ ഡയറക്ട് ചെയ്ത പടത്തിൽ നസീർ സാർ അഭിനയിച്ചല്ലേ, അഭിനയിച്ചല്ലേ മാന്യമഹാജന. ആ മാന്യമഹാജനങ്ങൾ പിന്നെ താളം മനസ്സിൽ താളം എന്നൊരു പടം. അത് അപ്പോൾ ഒരിക്കലും അദ്ദേഹം എന്നോട് ഒരു ദിവസം നസീർ സാർ എന്നോട് പറഞ്ഞു, തമ്പിക്കൊരു കാര്യം അറിയാമോ, അബു എന്നെ ഇവിടെ നടക്കാൻ പഠിപ്പിച്ചു. നസീർ പറഞ്ഞു, അമ്മ എന്താ മനസ്സിലായില്ല. അല്ല, അഭിനയിച്ചപ്പോൾ ഞാൻ നടക്കുന്നത് ശരിയല്ലെന്ന് ഞാൻ അബു എന്നെ നടന്ന് കാണിച്ചു. അപ്പോൾ ഞാൻ സാറപ്പോൾ എന്ത് ചെയ്തു? ഞാൻ അതുപോലെ നടന്നു, അബു നടന്ന് കാണിച്ച പോലെ നടന്നു. ഞാൻ ഡയറക്ടർ, ഇങ്ങനെ ഡയറക്ടറല്ലേ. ഈ മാനസികമായ ഉന്നതി എന്തൊരു എന്തൊരു ഉയർന്ന മനസ്സാണെന്ന് ആലോചിച്ചു ഒരു നടൻ്റെ. അപ്പോൾ ഈ ഞങ്ങളൊക്കെ പ്രേം നസീറിനെ ആരാധിക്കുന്നത് അതുകൊണ്ടാണ്. അദ്ദേഹം പറഞ്ഞ വാചകം, എ ടി അബു പണ്ട് ഒരു അസിസ്റ്റൻ്റ് ആയിരുന്നിരിക്കാം, ശരിക്കും പ്രൊഡക്ഷൻ പോലും വർക്കിയിട്ടുണ്ടായി ഒരു കാലത്ത്. അപ്പോൾ നൃത്തശാലയിൽ പ്രൊഡക്ഷൻ വർക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണെന്നുള്ള ബോധം അദ്ദേഹം സംവിധാനം ചെയ്യാൻ എന്നെ വന്ന് ക്ഷണിച്ചപ്പോൾ ഉണ്ടാവണമായിരുന്നു. ഞാൻ അങ്ങനെ ഒന്ന് അഡ്വാൻസ് വാങ്ങിച്ചില്ലേ, പിന്നെ അങ്ങനെ പറഞ്ഞാൽ അനുസരിക്കണം. അങ്ങനെ ഡയറക്ടർ, അങ്ങനെ ഡയറക്ടർ പറഞ്ഞത് അങ്ങനെ ഞാൻ സെറ്റിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഡയറക്ടർ ഞാൻ ആക്ടർ വേണം അതിന് പറഞ്ഞാൽ അനുസരിക്കണം എന്ന് പറഞ്ഞിരുന്ന ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. അങ്ങനെ ഒരു പാരമ്പര്യത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് വന്ന് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ പ്രധാനപ്പെട്ട നടന്മാരുടെ വിജയമാണത്. കാരണം മുഴുവൻ ഇൻഡസ്ട്രിയും തങ്ങളുടെ കീഴിൽ കൊണ്ടുവരാൻ കഴിയുക എന്നുള്ളത് അവരുടെ വിജയമാണ്. നസീർ സാറിന് സാധിച്ചില്ല, നസീർ സാർ അങ്ങനെ ആഗ്രഹിച്ചില്ല. അത് പക്ഷേ മറ്റൊരു വ്യത്യാസം കൂടെയുണ്ട് സാർ അതിനകത്ത്. അതിപ്പോൾ നസീർ സാറിനെ വെച്ചൊരു സിനിമ എടുക്കാനായിട്ട് ഒരു ഒരു പ്രൊഡ്യൂസർ തീരുമാനിക്കും, അല്ലെങ്കിൽ ഡയറക്ടർ തീരുമാനിക്കും, നസീർ സാറിനെ നമുക്ക് പോയിട്ട് സാറിൻ്റെ ഡേറ്റ് വാങ്ങുന്നു, സാർ വരുന്നു, അഭിനയിക്കുന്നു. ഇന്ന് അങ്ങനെയല്ല, ആദ്യം ഇത് കിട്ടിയിട്ടാണ് സാർ സിനിമ തുടങ്ങുന്നത്. അങ്ങനെ പ്രശ്നം അങ്ങനെയല്ല, വ്യത്യാസമുണ്ട്. അന്ന് ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ശരിക്കും ഇപ്പോൾ വാസു സാറിൻ്റെ പോലും പടങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അന്ന് നസീർ സാറിനെ വെച്ചൊരു പടം ചെയ്യുക എന്ന് ഒരു പ്രൊഡ്യൂസറും ചിന്തിക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ നസീർ സാറ് തന്നെ, നസീർ സാറ് വാസു സാറിൻ്റെ പടങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ഭർത്താവ് എന്നൊരു പടം വന്നു. ഭർത്താവ് ഭാരമല്ലാത്ത ഭാരമൊക്കെ ഭാസ്കർ മാഷ് പാട്ട്, അതിൽ മുത്തയ്യ സാറാണ് ഹീറോ. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അർച്ചന എന്നൊരു പടം എടുത്തു. അപ്പോൾ നസീർ സാറ് കണ്ടിന്യൂസ് ആണ് അഭിനയിക്കുന്നത്. അർച്ചനയിൽ മധുവാണ് ഹീറോ, മധു ഉമ്മറുമാണ്, ഉമ്മറിന് മെയിൻ ക്യാരക്ടർ. അതെ, അല്ല അതിപ്പം ഉദയങ്ങനെ പറഞ്ഞാൽ ഒരു കഥയെടുക്കുക ആദ്യം, അതങ്ങനെയാണ് ആദ്യം അന്ന് തീരുമാനിക്കുന്ന നിർമ്മാതാവ് സംവിധായകനെ തീരുമാനിക്കുക. വാസു സാറ് പറയും, ഇപ്പം ഞാൻ വാസു സാറായിട്ട് വളരെ അടുപ്പമായിരുന്നുകൊണ്ട്
ഒരു മകനെ പോലെയായിരുന്നു അതുകൊണ്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ പറയും തമ്പി നമുക്ക് അടുത്ത പടം സേതുമാധവൻ കൊടുക്കാമെന്ന് വിചാരിക്കുക അപ്പോൾ സേതുമാധവന് ഈ ആക്ഷൻ പടമൊന്നും പറ്റില്ല അപ്പോൾ അത് വേറൊരു ടൈപ്പാക്കണം ഇത് ഇങ്ങനെ അദ്ദേഹം സംസാരിച്ചു അങ്ങനെയാണ് ഭാര്യമാർ സൂക്ഷിക്കലേക്ക് വരുന്നത് ഒരു ആക്ഷൻ പടം സേതുമാധവന് പറ്റില്ല അപ്പോൾ ആദ്യം സംവിധായകനെ തീരുമാനിക്കുന്നു സംവിധായകൻ നിർമ്മാതാവും കൂടി കഥ തീരുമാനിക്കുന്നു കഥ കഥാകൃത്ത് ഒന്ന് സ്ക്രിപ്റ്റ് റെഡി ആയതിനു ശേഷം ആര് ഹീറോ എന്ന് ആലോചിക്കുന്നു അപ്പോൾ ഡിസ്കസ് ചെയ്യുമ്പോൾ ആര് നസീർ ഈ കഥ നസീറിന് പറ്റില്ല അങ്ങനെ പറയുന്ന നസീർ സാറിന് പ്രയാസമില്ല ഇല്ല അതാണ് സാർ ഞാൻ പറഞ്ഞത് ഒരു സിനിമയാണ് ആദ്യം ഉണ്ടാവുന്നത് ഇതിപ്പോൾ അതല്ല ഒരു ഒരാളുടെ ഒരു ഡേറ്റിൽ നിന്നാണ് സിനിമ ദുബായിൽ നിന്ന് ഒരാൾ വരുന്നത് മമ്മൂട്ടിയുടെ ഒരു പടം എടുക്കണം അല്ലെങ്കിൽ ലാലിനിട്ട് പടം എടുക്കണം പറഞ്ഞിട്ടാണ് വരുന്നത് അപ്പോൾ പിന്നെ അവിടെ സെറ്റം മാറി അപ്പോൾ ആദ്യം അവരെ കാണുന്നു അവർ പറയുന്നു ആരാ ഡയറക്ടർ ഇന്നാൾ ആൾ പറ്റില്ല ഇന്നാൾ വേണം അപ്പോൾ ഡയറക്ടറെ താരം നിശ്ചയിക്കുന്ന അളവിലേക്ക് നമ്മുടെ സിനിമ മാറി അല്ല ഇത് നമുക്ക് ആട്ടുമാരിക്ക് ഡയറക്ടർ എന്തോ വിധേയത്വം വരും നടനോട് അപ്പോൾ എന്നെ സംവിധായകനായിട്ടൊരു എൻ്റെ സിനിമ ഫിക്കുന്ന നായകൻ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഗതികേട് വരുന്ന ദിവസം ഞാൻ ആത്മഹത്യ ചെയ്യും അതുകൊണ്ടാണ് പടം എടുക്കാത്തത് പടം ഡയറക്റ്റ് ചെയ്യാത്തത് അപ്പോൾ ഞാൻ എന്നെ ഡയറക്ടറായിട്ട് ഞാൻ സംവിധാനം ചെയ്ത സിനിമയിലെ നായകൻ റെക്കമെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവസ്ഥയെക്കുറിച്ച് ആലോചിക്കാൻ പോലും പയ്യേ അല്ല അതിപ്പോൾ പക്ഷേ ഒരു ഒരു നമുക്ക് ആർക്കും തടയാൻ പറ്റാത്ത ചില ചേഞ്ചസ് ആണ് സാർ നമ്മൾ ഒന്നര രൂപ ഞാനതിനൊരു കുറ്റവും കണ്ടു അല്ല കുറ്റമല്ല ഞാൻ പറയുന്നത് അതായത് ഇപ്പോൾ ഞാൻ പറയുന്നത് ഇത് മലയാളത്തിൽ മാത്രമല്ല ഇപ്പോൾ എൻ്റെ മകൻ തെലുങ്കിൽ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ തെലുങ്കിൽ ഇതിനേക്കാൾ ഇതിലത്തെ ഇതേ സ്ഥിതിയാണുള്ളത് ഹിന്ദിയിലും അതെ ഏത് ഭാഷയിലും ഇന്ത്യയിലുള്ള ഏത് ഭാഷയിലും ഇന്നത്തെ അവസ്ഥ അതാണ് നിങ്ങൾ ആദ്യം ഒരു താരത്തെ വേണം കാണാൻ പടം എടുക്കുന്നെങ്കിൽ നിങ്ങൾക്ക് യു ലാ ടു മീറ്റ് എ സ്റ്റാർ അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ പുതുമുഖങ്ങളായിരിക്കും അഭിനയിക്കുന്നത് അതെ നമ്മൾ ഒന്നര രൂപ കൊടുത്ത് അരി വാങ്ങിച്ചിരുന്ന നമ്മളിപ്പോൾ 22 രൂപക്ക് അരി വാങ്ങിക്കുന്നത് നമുക്ക് തടയാൻ പറ്റില്ല എല്ലാം അങ്ങനെ ആയിപ്പോയി കാര്യങ്ങൾ അതുകൊണ്ട് വീണ്ടും ആ പഴയ കാലം നിങ്ങൾ ഈ പറഞ്ഞ ഒരു കാലം മടങ്ങി വരുന്ന പ്രതീക്ഷയായിരിക്കില്ല ജീവിതത്തിൻ്റെ വേഗത കൂടിക്കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആർക്കും സമയമില്ല അപ്പോൾ അടുത്ത കാലത്ത് ഞാനൊരു ഒരു ഒരു സുഹൃത്ത് കോളേജ് വിദ്യാർത്ഥിയായിട്ട് സംസാരിക്കണേ ഒരു ട്രെയിൻ യാത്ര ചെയ്യുമ്പോൾ അപ്പോൾ ഒരു ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജിലുള്ള ഇലക്ട്രിസിറ്റി ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെയൊക്കെ പഴയ പാട്ടുകളെക്കുറിച്ച് സ്വാമിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ അർജുനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പൊരുത്തി ദേവരാമാഷയുടെ പാട്ടുകളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പൊരുത്തി സംസാരിച്ചുകൊണ്ടിരുന്നു എന്നിട്ട് അദ്ദേഹം പറഞ്ഞു എന്ത് ചെയ്യാം ഇപ്പോഴത്തെ പാട്ടുകൾക്കൊന്നും ഒരു അർത്ഥമില്ല ഒരു ട്യൂണും കൊള്ളൂല അല്ല എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ടിരുന്നു അപ്പോൾ ഞാൻ ഈ അർത്ഥമില്ല എന്ന് പറഞ്ഞിട്ട് പൂർണ്ണമായി ഞാൻ ചോദിക്കത്തില്ല ഒരു അർത്ഥമൊക്കെ ഉണ്ട് അത് പഴയ പോലുള്ള ഒരു ഡെപ്ത് ഇല്ലെന്നുള്ളൂ അത് പറ്റില്ല ഞാൻ പറഞ്ഞല്ലോ അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഈ ചെറുപ്പക്കാരൻ അതിവരെ മിണ്ടാതിരുന്ന പുസ്തകം വായിച്ച ഒരു ചെറുപ്പക്കാരൻ ഈ സാർ എം എസ് സ്റ്റുഡൻ പെട്ടെന്ന് ചോദിച്ചു എന്തിനാ അർത്ഥം അപ്പോൾ ഇത് പുതിയ തലമുറയുടെ ചോദ്യമാണ് എന്നെ വളരെ ചിന്തിപ്പിച്ചൊരു ചോദ്യമാണ് എന്തിനാ അർത്ഥം പാട്ട് കേട്ടാ പോരെ പാട്ട് കേട്ടാ പോരെ നിങ്ങളെന്തിനാ അർത്ഥം പറഞ്ഞത് എന്താ നിങ്ങൾ പരീക്ഷ എഴുതാൻ വന്നു അതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻ വരാൻ വന്നു നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത് നിങ്ങളുടെ നിങ്ങൾ കേൾക്കുന്നു അപ്പോൾ വളരെ അപ്പോൾ ഇത് ഈ സംവിധായക നമ്മുടെ ഈ പ്രൊഫസറും അദ്ദേഹം കോളേജ് പ്രൊഫസറും അദ്ദേഹം സ്റ്റുഡൻറ്റുമാണല്ലോ അപ്പോൾ ഇവർ തമ്മിൽ ഒരു സംവാദമായിട്ടത് വളർന്നു ഭയങ്കര ഒരു ഒരു വലിയൊരു പിന്നെ ആർഗ്യുമെൻ്റായിട്ട് ഉയർന്നു അപ്പോൾ ആ സമയത്ത് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു ആ പയ്യൻ ആ ചോദ്യം ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഉത്തരം മുട്ടിപ്പോയി പക്കാല നിലപടി എന്ന പാട്ട് കലകരപ്രിയ രാഗത്തിലുള്ള ഒരു വലിയ പിന്നെ ത്യാഗരാജ കൃതിയാണ് വളരെ ഫേമസ് പാട്ടാണ് പക്കാല നിലപടി എന്നുള്ള പാട്ട് നിങ്ങൾ എത്ര വർഷമായി കേൾക്കുന്നു അർത്ഥം അറിയാതെ ശരിയല്ലേ പറഞ്ഞത് അപ്പൊ എനിക്ക് സത്യം ഉത്തരം അപ്പൊ ഞാൻ ഇതിനകത്ത് പെടുത്തു ഞാൻ സാക്ഷിയാണ് ഉത്തരം ഇവർ തമ്മിലാണ് വാഗ്വാദം അല്ല പക്ഷേ അപ്പൊ എനിക്കത് ചിന്ത അത് ഞാനാണെങ്കിൽ അപ്പൊ ഞാൻ എന്നോട് തന്നെ ചോദിച്ചു ഇപ്പോൾ റഹ്മാൻ്റെ ഒരു സൂപ്പർ ഹിറ്റ് സോങ് ഉണ്ട് മുക്കാവല മുക്കാവല ലൈലാവു ലൈല ആർക്കെങ്കിലും അറിയാം മുക്കാവലയുടെ അർത്ഥം മുക്കാബല മുക്കാബല ലൈല ഓ ലൈല എന്നറെ ഈ മുക്കാബല എന്താ മുക്കാബല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റുമുട്ടൽ എന്ന അർത്ഥം അത് ഒരു ഉറുദു വാക്കാണ് എനിക്ക് അർത്ഥം ഹിന്ദി പഠിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം പക്ഷേ അത് സാധാരണ ഇവിടെ പാടിയ കൊച്ചു പിള്ളേർക്കെല്ലാം ഈ കൊച്ചു കുട്ടികളെ മുക്കാബല അർത്ഥം പറഞ്ഞിട്ടാണ് പാടിയത് അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു ഇപ്പോൾ നേരത്തെ നിങ്ങൾ പറഞ്ഞല്ലോ എന്തുകൊണ്ട് ക്ലാസിക്കൽ വരികളും ക്ലാസിക്കൽ ട്യൂണും എന്നൊക്കെ പറഞ്ഞ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മളുടെ പുതിയ തലമുറ ഈ ഒരു കാലഘട്ടത്തിലേക്ക് വന്നു കഴിഞ്ഞ ഇരിക്കുന്ന സ്ഥിതിക്ക് ഇനി നമ്മൾ തിരിച്ചു പോകണമെന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് കാരണം എപ്പോഴും വളർച്ച മുന്നോട്ടാണല്ലോ ഇപ്പോൾ ഒരു നദി എൻ്റെ ഒരു പാട്ടിയാണ് ഹൃദയവാഹിനി ഒഴുകുന്നു നീ അതിനകത്ത് എഴുതിയിട്ടുണ്ട് അച്ഛനമ്മയിൽ വന്ന് നീ ഉത്ഭവിച്ചു അമ്മയാൻ താഴ്വര തന്നെ വളർന്നു അടുത്ത തലമുറ കടലായി എരമ്പി ആവേശവാദി തുള്ളിത്തുളുമ്പി മുന്നോട്ട് മുന്നോട്ട് സ്നേഹപ്രവാഹിനി മുന്നോട്ട് കാരണം ഈ പ്രവാഹം എപ്പോഴും തലമുറകൾ മുന്നോട്ടാണ് പോകുന്നത് ഏതെങ്കിലും നദി തിരിച്ച് പർവ്വതത്തിലേക്ക് ഒഴുകിയിട്ടില്ല സമുദ്രത്തിലേക്ക് തന്നെയാണ് ഒഴുകുന്നത് അതെ അപ്പോൾ ഈ മുന്നോട്ടേ പോവുള്ളൂ
തിരിച്ചു വരാൻ പറഞ്ഞ ബുദ്ധിമുട്ട് തിരിച്ചങ്ങനെ ഇപ്പോൾ നമ്മുടെ പാട്ടുകൾ പഴയ ഹൃദയസരസായി പഴയപുഷ്പമായി പാട്ട് വരണമെന്ന് പറഞ്ഞാൽ ഇനി നദി തിരിച്ചു വരണമെന്ന് പറയുന്നത് പോലെയാണ്. സമുദ്രത്തിലേക്ക് പോയിക്കൊണ്ട് നല്ല ആവേശത്തെ സമുദ്രത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന നദി തിരിച്ച് പർവ്വതത്തിലേക്ക് ഒഴുകണമെന്ന് പറയുന്ന പോലെയാണ്. അല്ല സാർ, പഴമ പലതിലും വരുന്നുണ്ട്. ഇപ്പോൾ പലപ്പോഴും സർക്കിൾ വേറെയാണ്. പക്ഷേ ഇത് സാർ എഞ്ചിനീയർ ആയതുകൊണ്ട് ഞാൻ പറയാം, കൺസ്ട്രക്ഷനിൽ എത്രയോ പഴമ നമ്മളിപ്പോൾ വീണ്ടും കൊണ്ടുവരുന്നു. കൺസ്ട്രക്ഷനിൽ പഴമ വരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ആ പഴമ ഒരു ബാഹ്യ പ്രകൃതി മാത്രമാണ്. ഇപ്പോൾ റീഇൻഫോഴ്സ് കോൺക്രീറ്റ് കൊണ്ട്, ഞാൻ സിവിൽ എഞ്ചിനീയർ ആണ് പറയുന്നത്, റീഇൻഫോഴ്സ് കോൺക്രീറ്റ് കൊണ്ട് കെട്ടിയതിന് ശേഷം പുറത്ത് അത് റിയൽ ആർക്കിടെക്ചറിന്റെ മാറ്റമല്ല. കാരണം റിയൽ കേരള ആർക്കിടെക്ചറിന് കോൺക്രീറ്റേ പറ്റിയില്ല. കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഒരിക്കലും ചേരാത്ത ഒന്നാണ് റീഇൻഫോഴ്സ് കോൺക്രീറ്റ്. പക്ഷേ നമ്മളതല്ല ഇപ്പോൾ എല്ലാം കിട്ടുന്നത്. അപ്പോൾ ഇനി എല്ലാം ഇടിച്ചു പൊളിച്ച് മരവും പിന്നെ ഓടുവാക്കണമെന്ന് നടക്കുമോ? കാരണം മരമാണ് നമുക്ക് ഏറ്റവും പറ്റിയ കാലാവസ്ഥ. നമ്മുടെ കേരളത്തിൽ ഞങ്ങളൊക്കെ നാലുകെട്ടി വളർന്നവരാണ്. ആ നാലുകെട്ടിൽ എവിടെയാണ് പിന്നെ എയർ കണ്ടീഷൻ്റെ എഫക്റ്റാണ്. ഉഷ്ണകാലത്ത് പോലും ഞങ്ങൾ തളത്തിൽ തൂക്കുവഞ്ചിൽ കിടന്നാൽ, ആട്ടുകെട്ടിൽ കിടന്നു കഴിഞ്ഞാൽ ഒരു ചൂടും അനുഭവപ്പെടുന്നില്ല. അത് ശരിക്കും സെൻട്രലി എയർ കണ്ടീഷൻ എന്ന് പറയുന്നില്ലേ, അത് അന്നത്തെ ആണ് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വാസ്തുശില്പ രീതികളായിരുന്നു അന്നുണ്ടായിരുന്നത്. അതന്നെയാണ് ഈ നടുമുറ്റവും വരാന്തയൊക്കെ അന്ന് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ കംപ്ലീറ്റ് മാറിപ്പോയി. എന്ന് മാത്രമല്ല ഇന്നിപ്പോൾ രാത്രി കള്ളനകത്ത് കടന്നിട്ട് സർവ്വ് പൊട്ടിച്ചിട്ട് പോകും, അങ്ങനെയുണ്ട്. നടുമുറ്റുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാലത്തിൻ്റെ മാറ്റം നമുക്ക് ഒരു പൂർണ്ണമായൊരു തിരിച്ചുപോക്ക് അസാധ്യമെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് നല്ല ഗാനങ്ങൾ നമുക്ക് തന്നിട്ടുള്ള മലയാള സിനിമ, ഇനിയും അത്തരത്തിൽ നമ്മുടെ എന്നും നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരുപാട് നല്ല ഗാനങ്ങൾ ഇനിയും നമുക്ക് സമ്മാനിക്കാം എന്ന പ്രതീക്ഷയോടെ. സാറിന് പ്രതീക്ഷ ഇല്ലെങ്കിലും ഞാനത് ആഗ്രഹിക്കുകയാണ്. ഗാനങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളെന്ന നിലയിൽ അത്തരം ഗാനങ്ങൾ ഇനിയും മലയാള സിനിമയ്ക്ക് ഉണ്ടാകട്ടെ എന്നൊരു പ്രതീക്ഷയോടെ തൽക്കാലം ഇന്നത്തെ സംഗീത സമാഗമം ഇവിടെ അവസാനിപ്പിക്കാം. കാണാം വീണ്ടും അടുത്ത സംഗീത സമാഗമം. ഉത്തരാസ്വയംവരം കഥകളി കാണുവാനുത്രാടരാത്രിയിൽ പോയിരുന്നു. കാഞ്ചനകസവുള്ള പൂഞ്ചേലയുടുത്തവൾ നെഞ്ചെയ്യും അമ്പുമായി വന്നിരുന്നു. ഉത്തരാസ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു. ഇരയും വൻ തമ്പി നൽകും ശൃംഗാരപദലഹരി, ഇരയും വൻ തമ്പി നൽകും ശൃംഗാരപദലഹരി, ഇരു സ്വപ്നവേദികളിലലിഞ്ഞു ചേർന്നു. കരളിലെ കളിത്തട്ടിലറുപതു തിരികിട്ട കഥകളി വിളക്കുകളിൽ നിന്നു. ഉത്തരാസ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു. കുടമാളൂർ സൈരന്ധ്രിയായി മാങ്കുളം ബൃഹന്നളയാൽ ഹരിപ്പാട്ടു രാമകൃഷ്ണൻ വലലനായി, കുടമാളൂർ സൈരന്ധ്രിയായി മാങ്കുളം ബൃഹന്നളയാൽ ഹരിപ്പാട്ടു രാമകൃഷ്ണൻ വലലനായി. ദുര്യോധന വേഷമിട്ടു ഗുരു ചെങ്ങന്നൂരു വന്നു, വാരണാസി തൻ ചെണ്ടയുണർന്നുയർന്നു. ആയിരം സങ്കൽപ്പങ്ങൾ തേരുകൾ തീർത്തരാവിൽ അർജുനനായി ഞാൻ അവളുത്തരയായി,
സങ്കൽപ്പങ്ങൾ തേരുകൾ തീർത്തരാവിൽ അർജുനനായി ഞാൻ അവൾ ഉത്തരയായി അതു കഴിഞ്ഞാട്ട വിളക്കണഞ്ഞു പോയി എത്ര എത്ര അജ്ഞാതവാസമിന്നു തുടരും.